Hi friends, welcome to my channel Easy and Tasty Kitchen. ഇന്ന് നമ്മൾ നോക്കുന്നത് ഒരു ബീഫ് മസാലയാണ്. ചട്ടിപ്പത്തിലേക്കും സാൻഡ്വിച്ചിലേക്കും സമൂസയിലേക്കും ഒക്കെ ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മസാല. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ: ചെറുതാക്കി അരിഞ്ഞ പൊട്ടാറ്റോ 1/2 കിലോ, ചെറുതാക്കി അരിഞ്ഞ ക്യാരറ്റ് 1/2 കിലോ, 1 കപ്പ് മല്ലിച്ചപ്പ് പുതിന. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് മസാലാസ് ആണ്, അതുപോലെ കുറച്ച് കറി ലീഫും. ഇവിടെ നമ്മൾ ഗരം മസാല, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ മെഷർമെൻറ്റ് ഞാൻ ഇടുമ്പോൾ പറയാം. ഇത് വേവിച്ചെടുത്ത ബീഫാണ്. ഈ മുമ്പ് പറഞ്ഞ എല്ലാ പൊടികളും ഇട്ട് വേവിച്ചെടുത്ത ബീഫാണ്. 1 കിലോ ഉണ്ടത്. ബീൻസ് 250 ഗ്രാം നന്നായി ചെറുതാക്കി അരിഞ്ഞത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടീസ്പൂൺ. സബോള 3 എണ്ണം ചെറുത്, വലുതാണെങ്കിൽ 2 എണ്ണം മതിയാക്കും. ഇനി നമുക്ക് ഈ ബീഫിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ പരുവത്തിലേക്ക്. ഇനി നമുക്ക് കടായി ചൂടാക്കാൻ വെക്കാം. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് സവോള ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് കറി ലീഫ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നന്നായി ഇളക്കി വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, ഉപ്പ് ആവശ്യത്തിന്. ഓൾറെഡി നമ്മൾ ബീഫ് ഉപ്പൊക്കെ ഇട്ട് കുക്ക് ചെയ്തതാണ്, അതിനനുസരിച്ച് ഉപ്പിടുക. ഇനി നന്നായി മിക്സ് ചെയ്യുക. ഇതിലേക്ക് നമുക്ക് ബീൻസ് ഇട്ട് കൊടുക്കാം, പൊട്ടാറ്റോ ഇട്ട് കൊടുക്കാം, ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. ഇനി നമുക്കിതിനെ വേവിക്കാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ബീഫ് വേവിച്ച വെള്ളം ഉണ്ടെങ്കിൽ അതൊഴിച്ചാലും മതി. ഇനി കവർ ചെയ്ത് വെച്ച് ഒരു 10-15 മിനിറ്റ് നേരത്തേക്ക് നമുക്കിതിനെ കുക്ക് ചെയ്യാം. നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ബീഫിനെ ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്നിനി ഇളക്കി കൊടുക്കണം. ഇനി മല്ലിയിലയും പുതിനയും ഇട്ട് കൊടുക്കുക. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കണം. നമ്മുടെ മസാല റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മസാലയാണിത്. നമുക്ക് എല്ലാത്തിലേക്കും യൂസ് ചെയ്യാൻ പറ്റും. ചട്ടിപ്പത്തിരിയും സമൂസയും സാൻഡ്വിച്ചും ഒക്കെ ഞാനിത് യൂസ് ചെയ്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഒരുപാട് ഉണ്ടാക്കിയതിന് ശേഷം ചെറിയ ചെറിയ ബോക്സിലാക്കി ഫ്രീസ് ചെയ്യാണ് ഞാൻ ചെയ്യാറ്. ആവശ്യാനുസരണം ഓരോ ബോക്സ് എടുക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് അടിക്കുക. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് സെക്ഷനിൽ പറയുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം.